Manali in the Tirichita Kullu and the paragliding chain now is South Nikiana, the paragliding chain at a plant chain. You don't admit on a stroke and idea of rose. Mullu guys. Okay. Okay, nice side to fly. Oof. Yo! India Puni. We are going to Namaskaram friends, എല്ലാവർക്കും Binshah vlogile പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മണാലിയിലെ 4-5 ദിവസത്തെ കാഴ്ചകളും അടിച്ചുപൊളി വീഡിയോസും ഒക്കെ കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ മണാലിയോട് വിട പറഞ്ഞ് ഞങ്ങൾ കസോളിലേക്ക് മൂവ് ചെയ്യാണ്. എൻ്റെ കൂടെ കാൻസർ കോഡ്സ് ഉണ്ട്, ബികെ ബൂം ഉണ്ട്, എകെഎം പിക്സൽസ് ഉണ്ട്. കൂടെ നമ്മുടെ വൺ ആൻഡ് വൺലി രാജു ഭായ്. നിങ്ങൾക്ക് മണാലിയിൽ വരാനോ മണാലിയിലെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ദയവായി എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടുന്ന അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. ഇനി അപ്പോൾ നമുക്ക് കസോളിലെ കാഴ്ചകൾ എന്തൊക്കെയാണെന്നുള്ളത് വരും വഴിയെ നോക്കാം. അങ്ങനെ ഞങ്ങൾ മണാലി വിട്ട് കുറച്ച് താഴേക്ക് വന്നപ്പോൾ ഒന്ന് ചായ കുടിക്കാനും ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും വേണ്ടിയിട്ട് വണ്ടി ഒന്ന് നിർത്തിയിരിക്കുകയാണ്. ഇപ്പോഴും നിങ്ങൾക്കങ്ങ് പുറകിൽ കാണാം മഞ്ഞുമലകൾ. നിങ്ങൾ മണാലിയിലേക്ക് ഈ അടുത്തങ്ങണം വരുന്നെങ്കിൽ ഒരു 2 ആഴ്ച കൂടി കഴിയുമ്പോൾ മിക്കവാറും ഈ പ്രദേശം എല്ലാം മഞ്ഞിനടിയിലായിരിക്കും. എന്ത് രസമുള്ള കാഴ്ചകളായിരുന്നെന്നറിയോ മണാലിയിൽ. ശരിക്കും വിഷമമുണ്ട് കേട്ടോ. മണാലിയിൽ നിന്ന് തിരിച്ചിറങ്ങി പോകുമ്പോൾ ശരിക്കും വിഷമമുണ്ട്. അത് എനിക്ക് മാത്രമല്ല നമ്മളെ കൂടെയുള്ള എല്ലാവർക്കും വിഷമമുണ്ട്. ഞാൻ ജസ്റ്റ് അവരോടൊന്ന് ചോദിക്കാം എന്താ അനുഭവം, എന്താ ഫീൽ എന്നുള്ളത്. ഇതാ നമ്മുടെ എകെഎം പിക്സൽസ് ഫ്രണ്ടിലുണ്ട്. എകെഎം പിക്സൽസിനോട് ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു മണാലിയിലെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയും. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ലൈഫിൽ ഒരിക്കലെങ്കിലും നിങ്ങളിവിടെ വരണം, ഇവിടുത്തെ കാഴ്ചകൾ കാണണം, ഇവിടുത്തെ ആക്ടിവിറ്റീസ് ജോയിൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ജോയിൻ ചെയ്യാം. പക്ഷേ ലൈഫിൽ 1 ടൈം നിങ്ങളിവിടെ വന്നില്ലെങ്കിൽ അത് നിങ്ങൾക്ക് നഷ്ടമാണ്. നമുക്ക് ഇവിടെ നിന്ന് പോകുമ്പോൾ ഒരു വിഷമം ഫീൽ ചെയ്യുന്നില്ലേ? ശരിക്കും ഭയങ്കര എനിക്ക് ഇവിടെ നിൽക്കണം എന്നാണ്, എനിക്ക് ഇവിടെ നിന്ന് പോകണ്ട എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പോയി സ്ഥലം. എവിടെ പോയാലും എവിടെ നോക്കിയാലും ആ ഒരു ഭംഗിയും ആ മനസ്സിനൊരു കുളിർമയ്ക്കും കിട്ടുന്നുണ്ട്. നല്ല രസമാണ്. ബികേത വണ്ടിക്കകത്ത് തന്നെ ഇരുന്ന് വ്ളോഗ്. എങ്ങനെ ഉണ്ടായിരുന്നു മണാലിയിലെ എക്സ്പീരിയൻസ്? വളരെ നന്നായിരുന്നു. വിഷമം വരുന്നു ആക്ച്വലി തിരിച്ചു വരുമ്പോൾ. അതാ ഞാനും പറഞ്ഞുകൊണ്ടിരുന്നത്. അത് നല്ല ഒരു ഫീലിംഗ് ആയിരുന്നു. പ്രത്യേകിച്ച് രാജു ഭായ് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് നമ്മളെ പലയിടത്തും കൊണ്ടുപോയി സെറ്റാക്കി നമുക്ക് നല്ല പാമ്പെയർ തന്നായിരുന്നു രാജു ഭായ്. നമുക്ക് വളരെ ബുദ്ധിമുട്ടൊന്നും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. എല്ലാം നല്ല രീതിയിൽ നടന്നു. അതുകൊണ്ട് തന്നെ ഇറങ്ങി വരുമ്പോ ഒരു വിഷമല്ലേ ഫീൽ വരുന്നുണ്ട്. കാരണം കൂടുതൽ അവിടെ സ്റ്റേ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകുന്നുണ്ട്. ഇതാ കാൻസർ കോഡ്സ് നമ്മുടെ ഫ്രണ്ടിലുണ്ട്. കാൻസർ കോഡ്സിനോട് ചോദിക്കാം എന്താ. ഞങ്ങൾ കഴിഞ്ഞ 4-5 ദിവസമായിട്ട് മണാലി തന്നെ ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യായിരുന്നു. നല്ല അടിപൊളി വീഡിയോസ് കിട്ടുന്നുണ്ട്. നല്ല വൈബായിട്ടുള്ള വീഡിയോസ് ഉണ്ട്. നമ്മൾ ഹോട്ടലിൻ്റെ ആയാലും നമ്മൾ ലോക്കൽ സ്പേസുകളായാലും ഹിമാചൽ പ്രദേശിലെ ആൾക്കാരുടെ ജീവിതരീതി എങ്ങനെയാണ് അവരുടെ ഫുഡിങ്, അവർ രാവിലെ എങ്ങനെ അവർ സ്റ്റാർട്ട് ചെയ്യുന്നു, അവർ ചെയ്യുന്ന എൻ്റർടൈൻമെൻറ്റ് സെക്ഷനുകൾ, അവരുടെ ജോലികൾ, എല്ലാ കാര്യങ്ങളും നല്ല വൈബായിട്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി വീഡിയോസ്. മണാലി വിട്ടു പോകുന്നതിൽ വിഷമമുണ്ടോ? അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മണാലി വിട്ടു പോകുന്നതിൽ, അതായത് ഇന്നത്തെ ദിവസം ഞങ്ങൾ കസോളിലേക്ക് പോവുകയാണ്. ഒരു 4 ദിവസം ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തു. മണാലിയിൽ നിന്ന് ഇപ്പോൾ വിട്ടു പോകാൻ ഈ ഒരു ക്ലൈമറ്റും ഇവിടുത്തെ ഈ കാഴ്ചകളും വിട്ടു പോകുന്നതിന് വളരെ ഒരു വിഷമമുണ്ട്. ഒരു ദുഃഖകരമായ രീതിയിലാണ് പോകുന്നത്. എന്നാലും വീണ്ടും വരും എന്നുള്ള ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. വീണ്ടും ഇവിടെ വന്ന് കാണണമെന്നും എല്ലാം നല്ല ആഗ്രഹമുണ്ട്. നല്ല അടിപൊളി വൈബായിരുന്നു. അടിപൊളി മലയാളം ട്രിപ്പ്. ഓക്കെ, അങ്ങനെ എല്ലാവരുടെയും വിശേഷങ്ങൾ കേട്ടല്ലോ. അവർക്ക് എല്ലാവർക്കും തന്നെ നല്ല വിഷമമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു എനിക്കും നല്ല വിഷമമുണ്ട്. കാര്യം അത്രയ്ക്ക് രസമുള്ള സ്ഥലമാണ് മണാലി. ഈ തണുപ്പുണ്ടെങ്കിൽ നമ്മൾ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് എവിടെ ക്യാമറ വെച്ചാലും നല്ല ബ്യൂട്ടിഫുൾ വിഷ്വൽസ് കിട്ടുന്ന, നമുക്ക് മഞ്ഞുമലയൊക്കെ കണ്ട് പച്ചപ്പും മഞ്ഞും മണ്ണും ഒക്കെ ആസ്വദിച്ച് നടക്കാൻ പറ്റിയൊരു സ്ഥലം. ബാക്കി വിശേഷങ്ങൾ നമ്മൾ അങ്ങോട്ട് പോയിട്ട് കാണിക്കാം. കസോൾ എങ്ങനെയാണെന്നുള്ള അറിയില്ല, എന്താണെന്നുള്ളതും അറിയില്ല. അങ്ങോട്ട് പോയി നോക്കട്ടെ അവിടെ എന്താണ് സംഭവം എന്നുള്ളതൊക്കെ ഞാൻ പറയാം. നമ്മുടെ ഷോപ്പ് ഇതാണ്. ഇവിടെ ഒരു ചാച്ചയാണ് ബ്രെഡ് ഓംലെറ്റ് ഒക്കെ റെഡിയാക്കുന്നത്. നമുക്ക് ബ്രെഡ് ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്, നമുക്കിത് കഴിക്കാം. ഇവിടുത്തെ ഒരു മെയിൻ ഭക്ഷണമാണ് കേട്ടോ ബ്രെഡ് ഓംലെറ്റ്.
ചായയും കൂടെ തന്നോളൂ. ഇത് കഴിച്ചോളൂ. നമ്മൾ മണാലിയിൽ നിന്ന് തിരിച്ചിട്ട് കുളുവിൽ വന്നിട്ട് പാരാഗ്ലൈഡിങ് ചെയ്യുന്ന ആ ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്. നമ്മൾ പാരാഗ്ലൈഡിങ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ആർക്കൊക്കെ ചെയ്യാൻ പറ്റും, എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ അറിയില്ല. ഞാൻ ആ ചെയ്യുന്ന സ്ഥലവും കാര്യങ്ങളെല്ലാം ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങൾ. ഇതാണ് കേട്ടോ പാരാഗ്ലൈഡിങ്ങിന് നമ്മളിവിടെ പേര് രജിസ്റ്റർ ചെയ്ത് പേയ്മെൻറ്റ് അടച്ചിട്ടാണ് പാരാഗ്ലൈഡിങ്ങിന് പോകുന്നത്. മുകളിലുള്ള ആ കുന്നിന് മുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങ് കാണുന്ന ആ കുന്നിന് മുകളിലേക്ക് പോകും. അവിടെ പോയിട്ട് അവിടെ നിന്നാണ് ഗ്ലൈഡ് ചെയ്ത് വരുന്നത്. അതുകൊണ്ട് ആൾക്കാർ ഫ്ലൈ ചെയ്ത് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. കാര്യം ആ ഒരു കുന്നിലേക്ക് കയറി പോകുന്ന ഒരു 20 കിലോമീറ്റർ ഓഫ് റോഡ് ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ. ആ ഓഫ് റോഡ് എല്ലാവരും ചേർത്ത് 2500 ആണ് ഇവർ റേറ്റ് പറയുന്നത്. നമ്മൾ മാക്സിമം അത് കുറയ്ക്കാൻ നോക്കുന്നുണ്ട്. ഒന്ന് നോക്കട്ടെ നടക്കുമെന്നുള്ളത്. പിന്നെ എനിക്ക് ഫ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നല്ല വിൻഡ് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഫ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അത്യാവശ്യം വെയിറ്റ് ഉള്ളതുകൊണ്ടേ. അപ്പോൾ നമ്മുടെ ബാക്കി സുഹൃത്തുക്കളെല്ലാം ഇവിടെ നിൽപ്പുണ്ട്. അവരെല്ലാം ഫ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്. അവർ മാത്രമാണ് ഫ്ലൈ ചെയ്യുന്നതെങ്കിൽ അവരുടെ വിഷ്വൽസും അവരുടെ എക്സ്പീരിയൻസും നമുക്ക് ചോദിക്കാം, നമുക്കത് മനസ്സിലാക്കാം. ഇവിടെ AKM പിക്സൽസ് ഉണ്ട്. ഇതാണ് നമ്മുടെ പാരാഗ്ലൈഡിങ്ങിൻ്റെ ആള്. പിന്നെ രാജുഭായ് ഇവിടെ ഉണ്ട്. ഫ്രണ്ട്സ്, നമ്മൾ പാരാഗ്ലൈഡിങ്ങിന് പോകാനായിട്ട് വണ്ടിയിൽ കയറിയിട്ടുണ്ട്. നമ്മൾ വണ്ടിയിൽ കയറി ഓഫ് റോഡ് ചെയ്ത് കുറച്ച് മുകളിലേക്ക് പോകണം. ആ ഓഫ് റോഡിൻ്റെ വിഷ്വൽസൊക്കെ ഞാൻ നിങ്ങളെ ഉടനെ കാണിക്കാം. നമ്മൾ വണ്ടിയുടെ പിന്നിലാണുള്ള ഇതിനൊക്കെയുള്ള മഹീന്ദ്രയുടെ പിക്കപ്പിലാണ്, ഓഫ് റോഡ് 4x4 പിക്കപ്പിലാണ് നമ്മൾ പോകുന്നത്. നമ്മളെല്ലാവരും വണ്ടിയുടെ പുറകിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു പ്രാന്താണ് വണ്ടി ഓടിക്കുന്നത്. അതിന് മോളും താടി ശ്രദ്ധിച്ചാൽ മതി. ഇത് നമ്മൾ നിന്ന് വന്ന കാരണം കുറച്ചുകൂടി എളുപ്പമായി കേട്ടോ. കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു അടിപൊളിയാണ് കേട്ടോ, സെറ്റാണ്. ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം. ഇതൊക്കെ ചിലർക്ക് ഇത്രയും വലിയ അഡ്വഞ്ചർ ഇന്ന് പിടുത്തം കാണാൻ പറ്റണ്ടേ? എവിടെ വിട്ടാലും എവിടേക്കൊക്കെ പിടിക്കാൻ പറ്റുമോ? ഭയങ്കര ഒരു ഓഫ് റോഡിങ് ആയിരുന്നു കേട്ടോ. റോഡുണ്ട് എന്നാൽ ഇത്രയും ഹൈറ്റിലേക്ക് കയറി വന്ന ഒരു യാത്ര ഞങ്ങൾ കണ്ടു കാണുമല്ലോ. കുറച്ചൊക്കെ നമ്മൾ പകർത്തിയിട്ടുണ്ട്, മൊത്തമൊന്നും എടുക്കാൻ പറ്റില്ല. എന്നിട്ട് ഇനിയിപ്പോൾ പാരാഗ്ലൈഡിങ്ങിനായിട്ട് മുകളിലേക്ക് നടന്നു പോവുക. ഞാൻ പോകുന്നില്ല, മറ്റുള്ളവരൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കാം. ഇതാണ് കയറിപ്പോകുന്ന വഴികൾ, ഇതൊക്കെയാണ്. അതുകൊണ്ട് ഈ മുകളിലേക്ക് പോകണം. അവിടെ നിന്നാണ് ഫ്ലൈ ചെയ്യേണ്ടത്. നമ്മൾ എത്തിയിട്ടുണ്ട്. ആ വണ്ടിയിൽ തന്നെയാണ് പാരാഗ്ലൈഡ് ചെയ്യാനുള്ള ഗ്ലൈഡറൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ നിന്നാണ് ഫ്ലൈ ചെയ്യുന്നത്. ആ താഴത്ത് കാണുന്ന അതില്ലേ, അതാണ് ബിയാസ് റിവർ. ഈ ഒരു മലഞ്ചെരിവ്, ഇതൊരു ഭയങ്കരമായിട്ടുള്ളൊരു കുന്നാണ്, ഒരു മല. അതിൻ്റെ മുകളിൽ നിന്ന് നമ്മളിവിടെ നിന്ന് ഫ്ലൈ ചെയ്ത് താഴേക്കാണ് പോകുന്നത്. താഴെ അവിടെയാണ് ലാൻഡ് ചെയ്യേണ്ടത്. ആൾക്കാർ പറന്നങ്ങ് ദൂരേക്ക് പോവുക. അങ്ങ് താഴോട്ടൊക്കെ ഒത്തിരി പോയിന്റ് ഉണ്ട് കേട്ടോ. അവിടെ നിന്നൊക്കെ ആൾക്കാർ ഫ്ലൈ ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് ഫ്ലൈ ചെയ്ത് പോകുന്ന ആൾക്കാരെയാണ് നമ്മളാ കാണുന്നത്. ഇതൊരു അടിപൊളി എക്സ്പീരിയൻസാണ്. നിങ്ങൾ വന്നിട്ട് ചെയ്യണം കേട്ടോ. എനിക്കിത് ചെയ്യാൻ പറ്റത്തില്ല, കാരണം വെയിറ്റ് കൂടുതലാവുകൊണ്ട് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സേഫ് അല്ല. അതുകൊണ്ട് ഞാൻ പതുക്കെ അങ്ങ് പിന്മാറിയതാണ്. അടുത്തതായിട്ട് നമ്മുടെ AKM ഫ്ലൈ ചെയ്യാനായിട്ട് ഇറങ്ങി വരികയാണ്. AKM ശ്രദ്ധിച്ചിറങ്ങി വരണം കേട്ടോ. നല്ല ചരിവാ, അത് കാല് തെറ്റി അങ്ങ് താഴെ പോകും. പിന്നെ ഫ്ലൈ ചെയ്യേണ്ടി വരില്ല. താഴേന്ന് പറക്കിയെടുക്കാനും പറ്റത്തില്ല, കളഞ്ഞിട്ട് പോകാനേ പറ്റുള്ളൂ. അവർ ഭയങ്കരമായിട്ട് ധൃതി പിടിപ്പിക്കുന്നുണ്ട്. ആ ഒരു ബാഗ് കണ്ടോ, AKMൻ്റെ മുതുകത്ത് കിടക്കുന്ന ബാഗ് ഉണ്ട്. അതൊരു സീറ്റ് പോലെ കുഷൻ ചെയ്തിട്ടുള്ള. നമ്മൾ ഫ്ലൈ ചെയ്തിട്ട് ആ ബാഗിനകത്തേക്ക് അങ്ങ് ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഇവർ പറയുന്ന എക്സ്പീരിയൻസ് വെച്ചാണെങ്കിൽ തൊട്ടിലിരിക്കുന്ന കണക്കങ്ങ് താഴത്തേക്ക് എത്തുമെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം അല്ലേ. സ്റ്റാർട്ടിങ് ടൈമിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഓടണമെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞു കൊടുത്തിരുന്നപ്പോൾ അതിനകത്ത് ക്ലിപ്പ് ചെയ്തതിന് ശേഷം ആ പയ്യനെ പൈലറ്റ് എന്ന് തന്നെ പറയുന്നത്. ആ പൈലറ്റിൻ്റെ കൂടെ ഒന്ന് റൺ ചെയ്യുക. അതിനുശേഷം ഈ ചരുവിലേക്ക് അങ്ങ് ഫ്ലൈ ചെയ്ത് അങ്ങ് പോവുക ചെയ്യുന്നത്.
ये हैंड ऊपर आ गया अभी पीछे आ जाओ അവൻ എന്നെ ഓടിച്ചു ഫ്ലൈ ചെയ്യാൻ പോവുകയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് എനിക്ക് തന്നെ ചെറിയൊരു പേടിയുണ്ട് കേട്ടോ അത് അത്ര ഈസി അല്ല ഈ ജമ്പിങ് എന്ന് പറയുന്നത് താഴത്തേക്ക് ഓടിപ്പോണം അവിടെ ജമ്പ് ചെയ്യണം അത് കറക്റ്റായിട്ട് ഓപ്പൺ ആവണം ഓക്കെ അവർ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് ഓക്കെ ഓക്കെ ഏക്കെ നൈസായിട്ട് ഫ്ലൈ ചെയ്തിരിക്കുക ഊഫ് എൻ്റെ പൊന്നെ അത് എന്ത് പോക്കാ പോയെന്ന് നോക്കി അവത്തി കഷ്ടപ്പെടുന്നുണ്ടോ അതൊന്ന് കൺട്രോൾ ചെയ്യാൻ അയ്യോ എൻ്റെ പൊന്നെ അത് ഫ്ലൈ ചെയ്യുന്നില്ല I'm flying. No भाई straight करे चलो zigzag नॉर्मल है ठीक है ऐसे पैराशूट उड़ता रहेगा ओके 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 कुछ नहीं है ऐसा नॉर्मल ओके ഓക്കെ ഇവൻ ചെറുതായിട്ട് ടിൽറ്റ് ചെയ്യുന്നുണ്ട് ചരിക്കൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ പേടിയാവുന്നു നോട്ട് എക്സ്ട്രീം ബൈ താങ്ക് യു नॉट एक्सट्रीम ब्रो നോ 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 നോർമൽ നോ നോർമൽ യാർ സീരിയസ്ലി നോ യു ജസ്റ്റ് ഗോ സ്ലോലി ബിക്കോസ് कर रहे हैं അതൊക്കെ കൊണ്ട് ലാൻഡ് ചെയ്യും Boom, BK, boom! Boom, BK, boom! ആളിയാ നമ്മള് അവരെ പറത്തി വിട്ടതിന് ശേഷം തിരിച്ച് താഴേക്ക് പോവുകയാണ് കേട്ടോ ഞാനും കാൻസർ കോഡ്സും പാരാഗ്ലൈഡിങ് ചെയ്തില്ല കാൻസർ കോഡ്സിന് പേടി ഹൈറ്റിൽ നിന്ന് പോകാനായിട്ട് എനിക്കും പേടിയുണ്ട് അതിൻ്റെ കൂടെ വെയിറ്റും കൂടുതലുണ്ട് അതുകൊണ്ട് പോകത്തില്ല നമുക്ക് അടുത്ത ടൈം വരുമ്പോൾ എന്തായിരുന്നാലും പാരാഗ്ലൈഡിങ് ഞാൻ ചെയ്തിരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് അവർ ഫ്ലൈ ചെയ്ത് കണ്ടപ്പോഴത്തേക്കും കുറച്ച് റിസ്ക് ഉണ്ടെങ്കിലും ഒരു സന്തോഷം തോന്നിയിരുന്നു ഇനി നമ്മൾ പോകുന്ന വഴി കാണണ്ടേ അങ്ങനെ നമ്മുടെ BK ബൂം ഫ്ലൈയിങ് കഴിഞ്ഞ് എത്തിയിരിക്കുകയാണ് അപ്പൊ BK ബൂമിനോട് അതിന്റെ എക്സ്പീരിയൻസ് ഒന്ന് ചോദിക്കാം BK ബൂം പറഞ്ഞോളൂ സൂപ്പർ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല അമേസിംഗ് ചെയ്യണം ആകാശത്തിനും ഭൂമിക്ക് ഇടയ്ക്കുള്ള കുറച്ച് സമയങ്ങൾ 5-6 മിനിറ്റ് ഉണ്ടായിരുന്നു സെറ്റ് സമയം 5-6 മിനിറ്റേ ഉള്ളല്ലേ ഫ്ലൈയിങ് 5-6 മിനിറ്റ് നിങ്ങൾക്കൊരു യുഗം പോലെയാ ആണോ പേടിയാവോ നിങ്ങളെ എക്സ്ട്രീം ചെയ്യിപ്പിച്ചാണോ അങ്ങനെ ആ പറന്ന് മറിഞ്ഞു കുത്തി പേടിച്ചു പോയപ്പോഴും പേടിക്കാതെ നമ്മളെ ഈ ജയന്റ് വീല് കയറുമ്പോ നമ്മൾ താഴത്തേക്ക് വരുമ്പോ ഒരു കണ്ടിന്യൂസ് ആയിട്ട് എന്താ പറയാ അങ്ങോട്ട് നെഞ്ചിൽ നിന്ന് ഇങ്ങനെ പറന്നു പോകല്ലേ നെഞ്ചിൽ നിന്ന് കിളി പറഞ്ഞ പോലെ ഇവന്മാര് മോളി പൊക്കും താക്കും ചരിക്കും വളയ്ക്കും ഇങ്ങനെ കറക്കും അതായത് നമ്മളിട്ട് സ്വിങ് ചെയ്ത് എറിയില്ലേ അതേപോലത്തെ ഫീലിംഗ് ഓക്കെ താങ്ക് യു AKM താങ്ക് യു BK നമ്മൾ റിവർ റാഫ്റ്റിംഗ് ചെയ്യാനായിട്ടാണ് പോകുന്നത് അപ്പോൾ റിവർ റാഫ്റ്റിങ്ങിന് പോകുമ്പോൾ മൊബൈൽ കൊണ്ടുപോകത്തില്ല നമ്മളൊക്കെ ഡ്രസ്സൊക്കെ മാറിക്കഴിഞ്ഞു കണ്ടോ
റെഡ് ടീഷർട്ടും റെഡ് നിക്കറൊക്കെ ഇട്ട് നമ്മളെല്ലാം പൊളിച്ചതാണ്ട് BK ബൂമൊക്കെ നിൽക്കുന്നുണ്ടോ. ഡാൻസ് റെക്കോർഡ്സ് എല്ലാവരും ഷോർട്സിലേക്ക് മാറിക്കഴിഞ്ഞു. ഇനി നമ്മൾ വെള്ളത്തിലുള്ള കളികളാണ്. മൊബൈൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല, ബാക്കിയുള്ള കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതെല്ലാം നമ്മൾ വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളത്തിലുള്ള ആ കളികൾ ഉടനെ കാണിക്കാം. ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത് നമ്മൾ 6 പേരാണ് പോകുന്നത്. ഒരു ബോട്ട് എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ വഴിയെ നമ്മൾ പറയാം. എവിടെയാണ് കൗണ്ടർ? വരുവോം ആ കരിങ്കലിന്റെ ഇടയിൽ പെട്ടാൽ നിങ്ങളെ തിരിച്ചറിയാൻ പറ്റുമോ? ആ ഓക്കെ, റെഡ് യെല്ലോയോ അതുകൊണ്ട് അറിയാം. പാനി തോടാ ഡണ്ടാ ഹെ, डंडा अल्ला थोड़ा अल्ला फुल टंडी है बहुत टंडी है. അപ്പോൾ നമ്മൾ ഡ്രസ് അറിയാൻ പറ്റില്ല. വേണ്ട തലയിൽ ഞാൻ ഇങ്ങനെ ഞാൻ ഇങ്ങനെ ബാക്ക് പൊക്കിയിട്ട് കാണിക്കും. ലൈഫ് ജാക്കറ്റ് അതേ പ്രായ ഞാനിടുവേ ഇട്ടു തരുവേ, നിങ്ങൾക്ക് ടാഗ് ചെയ്യേ. ഹെൽമെറ്റ് നമ്മളെടുത്ത് വെക്കണം. ഇതൊരെണ്ണം കൊണ്ട് മോന് ബൈക്കിൽ വെച്ചോണ്ട് പോയിരുന്നു. അങ്ങനെയല്ല തിരിച്ചാ, അങ്ങനെ തന്നെ, അങ്ങനല്ല തിരിച്ചാ. അങ്ങനെ നിങ്ങളെല്ലാരും വട്ടനും പൊട്ടനും ആയ കാൻസർ കോഡിന്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. നീക്ക് അതൊക്കെ ലൈവ് ഇടും. നീക്ക് കണ്ടു നോക്കിട്ടൊക്കെ ലൈവ് പോണേ. പറയുന്നു നിങ്ങള് അതൊക്കെ പറഞ്ഞപ്പോ കിളി കൂടെ പറന്നു പോയെന്ന് തോന്നുന്നു. ഇവിടെ നീളം കൂട്ടിട്ടുണ്ടോ? നിങ്ങൾ ഡ്രസ് ചെയ്യുന്നില്ലേ? നിങ്ങൾ ചെയ്തില്ല ബ്രോ? ഞങ്ങൾക്ക് വിട്ടാൽ മതി. അങ്ങനെ ഞങ്ങൾ റാഫ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വന്ന് ഡ്രസ്സ് മാറാൻ വേണ്ടി ബിയാസ് നദിയുടെ തീരത്ത് നിൽക്കുകയാണ്. റാഫ്റ്റിംഗ് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു, മറിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
പക്ഷേ ഫുള്ളായിട്ട് നനഞ്ഞതാ. തണുത്ത വെള്ളം മൈനസിലൊക്കെ ഫുൾ ഐസിൻ്റെ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ഉണ്ടല്ലോ, എന്ത് തണുപ്പാണെന്നറിയോ. അത്രയും തണുപ്പത്തുള്ള വെള്ളം നനഞ്ഞപ്പോഴുള്ള ഫീലേ ഉള്ളൂ. അങ്ങനെ ബിയാസ് നദിയുടെ തീരത്ത് നിന്ന് നമ്മൾ കയറി പോവുകയാണ്. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പഴയ ഡ്രസ്സിലേക്കൊക്കെ വന്നിട്ടുണ്ട്, ഡ്രസ്സൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ കുറേയൊക്കെ നനഞ്ഞ് വെള്ളത്തിൽ വീണ്. നിങ്ങൾ ആ റാഫ്റ്റിങ്ങിൻ്റെ വീഡിയോ കണ്ടല്ലോ അല്ലേ? ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകണം. എന്താ അത് ഫീലെന്നറിയോ റാഫ്റ്റിങ്. നമ്മൾ കുളുവിലെത്തിയപ്പോൾ കുളുവിൽ നല്ല ഷോള് കിട്ടുന്ന കടയുണ്ട്. അപ്പോൾ അതിലോട്ടൊന്ന് കയറാൻ വേണ്ടി നിൽക്കുക. നമുക്ക് കുറച്ച് ഷോൾ എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാമല്ലോ. നമുക്ക് കടയ്ക്കകത്തോട്ട് പോകാം. ഷോൾ എങ്ങനെയുണ്ട്, എത്ര രൂപയ്ക്കാണെന്നുള്ളത് നോക്കാം. ഇവിടെയാണ് നല്ല ഷോള് കിട്ടുന്ന സ്ഥലത്ത് പോയി. നമ്മളിവിടെ വന്ന് ഈ ഒരു ഷോള്, ഇത് 3 ഷോള് സെലക്ട് ചെയ്തിട്ടുണ്ട്. 3 ഷോള് എടുത്തിട്ടുണ്ട്. ये कितना रुपये? 380 बोल रहे हैं. 380. കമ്പിളിയും ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് കമ്പിളി, ബ്ലാങ്കറ്റ്സ്. നല്ല ലൈറ്റ് വെയിറ്റ് ബ്ലാങ്കറ്റ് കേട്ടോ. നല്ല രസമുള്ള ബ്ലാങ്കറ്റാണ്. ഇവിടുത്തെ സ്പെഷ്യൽ പഷ്മിന ഷോള്, അതിന് 1550 രൂപയാണ് വരുന്നത്. അത് ഇത് തണുപ്പിനെ നന്നായിട്ട് പ്രതിരോധിച്ച് ചൂട് തരുന്ന ഒരു ടൈപ്പ് ഷോളാണ്. അത് ദേഹത്തിട്ട് കഴിഞ്ഞാൽ ഇത് തണുപ്പ് വലുതായിട്ട് അറിയത്തില്ല. അതാണ് ഈ പഷ്മിന ഷോളിൻ്റെ ഒരു വലിയ പ്രത്യേകത. ഷോളൊക്കെ വാങ്ങിച്ച് അത് ബില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. പാക്ക് ചെയ്തെടുക്കുകയാണ്. ധോനോ ബാഗിനകത്താക്കി തരിക. ഓക്കെ, അതാണ്. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ കസോൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കസോളിലാണ് നിൽക്കുന്നത്. നമുക്ക് ഇനി ഒരു സ്റ്റേ അറേഞ്ച് ചെയ്യണം. ഒരു ഹോം സ്റ്റേയോ ക്യാമ്പ് സ്റ്റേയോ എന്തെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്തിട്ട് നമുക്ക് വീണ്ടും കാണാം. കസോളിൽ ഞങ്ങൾ ഈ ഒരു ടെൻറ്റ് ക്യാമ്പിങ്ങിലാണ് താമസിച്ചത് കേട്ടോ. ഹിമാലയൻ കൗബോയ് ക്യാമ്പ്സ് എന്നറിയപ്പെടുന്ന ടെൻറ്റ് ക്യാമ്പിങ്ങിൽ. ഇത് കസോൾ ടൗണിൽ തന്നെയാണ്. കസോളിൽ നിന്ന് അധികം മാറിയിട്ടൊന്നുമല്ല, കസോൾ ടൗണിൽ തന്നെയാണ് ഈ ഒരു ക്യാമ്പ് ഉള്ളത്. ഇതിനകത്ത് ഒത്തിരി ടെൻറ്റ്സ് ഉണ്ട്. ഇതാണ് കാണുന്ന ടെൻറ്റ്. ഇത് 4 പേർക്ക്, മാക്സിമം 4 പേർക്ക് കിടക്കാവുന്ന ടെൻറ്റാണിത്. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ ഓൾ ഒന്നുകൂടി പ്രസ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കസോളിലെ മനോഹരമായ കാഴ്ചകളുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബായ്.